ദേവികുളം താലൂക്കിലെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട പോരായ്മകൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും നിവേദനം നൽകുകയും ചെയ്തിട്ടുണ്ടെന്ന് ദേവികുളം എംഎൽഎ എ രാജ പറഞ്ഞു. അടിമാലി താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിനൊപ്പം അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ പ്രവർത്തനവും ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ടെന്നും എംഎൽഎ അറിയിച്ചു. ദേവികുളം താലൂക്കിലെ ജനങ്ങളുടെ ഏറെ നാളായുള്ള ആവശ്യമായിരുന്നു അടിമാലി താലൂക്ക് ആശുപത്രിയുടെ വികസനവും ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ്, രക്തബാങ്ക് തുടങ്ങിയവ ആരംഭിക്കണമെന്നതും. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുവാദം ലഭിക്കുന്ന മുറയ്ക്ക് മാത്രമേ തുടർ പ്രവർത്തനങ്ങൾ സാധിക്കൂ. അതിനാൽ കാലതാമസം കൂടാതെ അനുവാദം ലഭ്യമാക്കുന്നതിനും ഡയാലിസിസ് യൂണിറ്റിന്റെയും രക്തബാങ്കിന്റെയും പ്രവർത്തനം എത്രയും വേഗം ആരംഭിക്കുന്നതിനുള്ള നടപടി വേഗത്തിലാക്കുമെന്നും ആരോഗ്യമന്ത്രി വീണ ജോർജ് അറിയിച്ചിട്ടുണ്ടെന്ന് ദേവികുളം എംഎൽഎ എ രാജ പറഞ്ഞു. കൂടാതെ അടിമാലി കേന്ദ്രീകരിച്ച് അമ്മയും കുഞ്ഞും ആശുപത്രി അനുവദിച്ചിട്ട് നാളുകൾ ഏറെയായിട്ടും മറ്റ് തുടർ പ്രവർത്തനങ്ങൾ വൈകുന്ന സാഹചര്യത്തിൽ നടപടികൾ വേഗത്തിലാക്കാൻ ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും നിവേദനം സമർപ്പിച്ചിട്ടുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. ആരോഗ്യമേഖലയിൽ നിലനിൽക്കുന്ന വിഷയങ്ങളെല്ലാം ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജോട് നേരിട്ട് കണ്ട് കാര്യങ്ങളെല്ലാം നിവേദനം കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. താലൂക്ക് ആശുപത്രിയുടെ വികസനവുമായി ബന്ധപ്പെട്ട് താലൂക്ക് ആശുപത്രിയിൽ ബ്ലഡ് ബാങ്കും ഡയാലിസിസ് യൂണിറ്റും നേരത്തെ തന്നെ പണി പൂർത്തീകരിച്ച് അവിടെ കിടക്കുന്ന ഒരവസ്ഥയാണ്. എന്നാൽ അത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ അനുവാദം വേണം. ആ അനുവാദത്തിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് അവർ തുടങ്ങും, അതിനുള്ള നടപടികളെല്ലാം പെട്ടെന്ന് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ അടിമാലി കേന്ദ്രീകരിച്ച് ഒരു അമ്മയും കുഞ്ഞും ആശുപത്രി അനുവദിച്ച് കിടപ്പുണ്ട്. അതിൻ്റെ പ്രവർത്തനം കുറച്ചും കൂടെ ഈ വേഗത്തിലാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതും ചെയ്യാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. തോട്ടം മേഖലയിൽ കോവിഡ് വ്യാപനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ പ്രദേശത്ത് കോവിഡ് പരിശോധനാ കേന്ദ്രങ്ങളും വാക്സിനേഷൻ കേന്ദ്രങ്ങളും ഒരുക്കണമെന്നും മൂന്നാറിലും ഇടമലക്കുടിയിലും അനുവദിച്ചിട്ടുള്ള പ്രൈമറി ഹെൽത്ത് സെന്റർ ആരംഭിക്കുന്നതിനുള്ള തുടർ നടപടി സംബന്ധിച്ച കാര്യങ്ങളും ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും എംഎൽഎ എ രാജ അടിമാലിയിൽ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ അടിമാലി.